സീ ഫേസ് വില്ല, മോർണിംഗ് 6 AM. മഴ ചാറുന്നുണ്ട്. കടലിൽ നിന്ന് കാറ്റ് മെല്ലെ വീശുന്നു. ബാൽക്കണിയിൽ നച്ചു നിൽക്കുന്നു. വൈറ്റ് നൈറ്റിയാണ് വേഷം. മുടി അഴിഞ്ഞു കിടക്കുന്നു. അത് കാറ്റിൽ മെല്ലെ പാറുന്നുണ്ട്. കണ്ണിൽ ഉറക്കം തങ്ങി നിൽക്കുന്നു. പക്ഷേ ചുണ്ടിൽ ചിരിയുണ്ട്. കാരണം എന്താണെന്നോ? പിന്നിൽ നിന്ന് 2 കൈ അവളുടെ വയറിൽ ചുറ്റിപ്പിടിച്ചിരിക്കുന്നു. ചൂട്, അവൻ്റെ കൈയുടെ ചൂട്. ദേവേട്ടൻ. നച്ചു കൊഞ്ചലോടെ ചിരിച്ചു. വിട് ദേവേട്ട, കള്ളനാ. രാവിലെ തന്നെ റൊമാൻസും കൊണ്ട് വന്നേക്കുവാ. അത് കേട്ടതും അവൻ അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തിവെച്ചു. വിടില്ല പെണ്ണെ, എന്ത് മണമാ എൻ്റെ നച്ചു. നീയാണ് എൻ്റെ സ്വർഗം, എൻ്റെ ജീവൻ. ഒരു നിമിഷം പോലും നിന്നെ പിരിയാൻ വയ്യെന്നായി എനിക്ക്. അവൻ അവളുടെ മുടിയുടെ ഗന്ധം ആഞ്ഞു ശ്വസിച്ചു. അവളുടെ മണം, അവൻ്റെ ലോകം ഇതാണ്. നച്ചു തിരിഞ്ഞ് അവൻ്റെ നെഞ്ചിൽ കൈവച്ചു. മുറിവ് ഉണങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. അവൾ അതിൽ വിരലോടിച്ചു. ഇന്നലെ വേദനിച്ചോ ദേവേട്ടാ? അവൻ അവളുടെ കൈ പിടിച്ചു. ഉമ്മ വച്ചു. നീയുള്ളപ്പോ എനിക്ക് വേദനയില്ല നച്ചു. നീയാണ് എൻ്റെ മരുന്ന്. നീയാണ് എൻ്റെ സുഖം. നീയാണ് എൻ്റെ സ്വർഗം. എൻ്റെ എല്ലാം നീയാണ് പെണ്ണെ. പുറത്ത് ശക്തിയായി മഴ പെയ്തു. വിൻഡോ ഗ്ലാസിൽ കൂടി മഴത്തുള്ളി ഒഴുകുന്നു. നച്ചുവിൻ്റെ കണ്ണ് തിളങ്ങി. ദേവേട്ടാ, എനിക്കൊരാഗ്രഹമുണ്ട് ദേവേട്ടാ. പറ നച്ചു, നിന്റെ ആഗ്രഹം. അതിന് എന്തായാലും ഞാൻ സാധിച്ചു തരും. എന്നറിയില്ലേ നിനക്ക്? ഈ അഗ്നി പിന്നെ എന്തിനാ നച്ചു ജീവിക്കുന്നേ? അവൾ ചിരിച്ചു. ദേവേട്ടാ, എനിക്ക് വയൽവരമ്പത്ത് പോകണം. മഴ നനയണം. ദേവേട്ടൻ്റെ കൂടെ കുട ചൂടി കൈ കോർത്ത് പിടിച്ച് ദേവേട്ടൻ്റെ തോളിൽ ചാരി നടക്കണം. പറ്റുമോ? അവളുടെ കണ്ണിൽ ആകാംക്ഷ. അഗ്നി നിന്നു. അവളെ നോക്കി അവൻ്റെ കണ്ണുകൾ വിടർന്നു. നച്ചു, നിനക്ക് വയൽവരമ്പത്ത് പോയാൽ മതിയല്ലേ? എന്നാൽ എനിക്ക് നീ മതി, നീ മാത്രം. വയൽവരമ്പത്ത് പോണം. എനിക്കെൻ്റെ ദേവേട്ടനും ഒപ്പം വേണം. ദേവേട്ടൻ കൂടെ ഉണ്ടെങ്കിലേ ഞാൻ പൂർണ്ണയാകൂ. അവൻ്റെ കണ്ണുകൾ വിടർന്നു. എങ്കി വാ, പോകാം, ഇപ്പം തന്നെ. അവൻ അവളെ കൈകളിലെടുത്തു. അവൾ അവൻ്റെ കയ്യിൽ അവൻ്റെ നെഞ്ചോട് പറ്റിച്ചേർന്ന് അവനെ നോക്കിക്കിടന്നു. ദേവേട്ടാ, കാർ വേണ്ട, ബൈക്ക് മതി. റോയൽ എൻഫീൽഡ് ബ്ലാക്ക്. ദേവേട്ടൻ റൈഡ് ചെയ്യും, ഞാൻ പിന്നിലിരിക്കും. എൻ്റെ ദേവേട്ടനെ കെട്ടിപ്പിടിച്ചുകൊണ്ട്. അവൻ അവളെ നോക്കി പുഞ്ചിരി തൂകി. അവൾ ധാവണി ചുറ്റി വരുന്നത് കണ്ടതും അവൻ്റെ കണ്ണൊന്നു വിടർന്നു. അവളുടെ കയ്യിലിരിക്കുന്ന ബ്ലാക്ക് ഷർട്ടും മുണ്ടും കണ്ടതും അവൻ്റെ കണ്ണുകൾ കൂർത്തു. ഇതെന്താ നച്ചു, ഇതും ആഗ്രഹത്തിൽ പെടുവോ? അവൾ വിടർന്നു ചിരിച്ചു. എൻ്റെ ദേവേട്ടന് ഈ സ്യൂട്ടിനേക്കാൾ ചേരുന്നത് തനി നാടൻ വേഷമാ. എനിക്കെൻ്റെ ദേവേട്ടനെ അങ്ങനെ കാണാനാ ഇഷ്ടം. അതവൻ്റെ കയ്യിലേക്ക് വച്ചു കൊടുത്തുകൊണ്ട് അവൾ അവനെ തിരിച്ചു നിർത്തി പുറത്ത് മെല്ലെ തള്ളി അവൻ്റെ റൂമിലേക്കാക്കി. വാതിൽ അവൾ നിന്നതും അവൻ പെട്ടെന്ന് തിരിഞ്ഞു. ഇവിടെ വരേ ഉള്ളോ? അവൻ്റെ മുഖത്ത് കള്ളലക്ഷണം. ആ, തൽക്കാലം ഇവിടെ വരേ ഉള്ളൂ. എന്തേ? അവൾ പുരികം പൊക്കി. അതേ, എൻ്റെ കുഞ്ഞൻ്റെ ആഗ്രഹമല്ലേ ഞാനിതിടണമെന്ന്. അതിന്? അവൾ കണ്ണുകൾ ചുരുക്കി. അതിപ്പോ എനിക്കേ ഇത് ഉടുക്കാൻ അറിയില്ലല്ലോ നച്ചു. അവൻ്റെ മുഖത്ത് വിഷാദം, കണ്ണിൽ കുസൃതി. അവൾ 2 കൈയും അരയിൽ കുത്തി അവനെ നോക്കി. പിന്നെ ഒരു കൈ കൊണ്ട് അവൻ്റെ മൂക്കിൽ പിടിച്ച് കറക്കി. ദേവേട്ടാ. സത്യമാ കുഞ്ഞാ, എന്തായാലും എൻ്റെ കുഞ്ഞൻ്റെ ആഗ്രഹം നടക്കണം. അപ്പോ ഇതൊന്ന് ഇട്ട് തന്നൂടെ? അമ്പട മിടുക്ക, കറങ്ങിത്തിരിഞ്ഞവിടെ എത്തിയല്ലേ. എൻ്റെ മോൻ കൊള്ളാലോ. ഇത്രയും സുന്ദരിയായൊരു ചെറുപ്പക്കാരി കൊച്ചിനോട്
ചോദിക്കാൻ പാടുള്ളതാണോ ഈ ചോദ്യം? ഏ അവൾ കഴുത്തുയർത്തി. ഇവിടെ വാടി സുന്ദരി. അവൻ അവളെ അരയിൽ പിടിച്ചു വലിച്ച് നെഞ്ചിലേക്കിട്ടു. ഒരു നിമിഷം അവർ രണ്ടും വിറച്ചുപോയി. കാരണം മനസ്സിലായല്ലോ അല്ലേ? അതേന്ന്, അത് തന്നെ. രണ്ടും മിഴങ്ങസ്യാന്ന് മുഖത്തോട് മുഖം നോക്കി അങ്ങനെ നിന്നുപോയി. അവളുടെ മുഖത്തേക്ക് രക്തം ഇരച്ചു കയറി. അവളെ ആകെ അങ്ങ് ചുവപ്പിച്ചു. അവന് പിന്നെ ആ സ്പർശം നെഞ്ചിൽ ഇങ്ങനെ അറിയും തോറും എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങി. അവൻ്റെ കൈകൾ രണ്ടും മുറുകി. അവൻ്റെ കണ്ണുകളിൽ ചുവപ്പ് പടർന്നു. നച്ചു. അവൻ്റെ ചൂട് ശ്വാസം. പെട്ടെന്ന് അവൾ കുറുകിക്കൊണ്ട് പിന്നിലേക്ക് ഒരൊറ്റ ചാട്ടം. അയ്യടാ, ഡെവിളത്ര പാവമൊന്നുമല്ല. എനിക്ക് മനസ്സിലായി എങ്ങോട്ടാ പോക്കെന്ന്. പറഞ്ഞുകൊണ്ട് അവനെ പിടിച്ചു നിർത്തി കവിളിലൊരു കടിയും കൊടുത്തവൾ തിരിഞ്ഞു ഓടിക്കഴിഞ്ഞു. നച്ചു പോലെ നിക്ക്. അവളെ പിടിക്കാൻ ആഞ്ഞുകൊണ്ട് അവൻ കൈനീട്ടി. വേഗം വാ ദേവേട്ടാ, നമുക്ക് വേണ്ടി മഴ കാത്തു നിൽക്കില്ല. അവൻ്റെ ഫാം ഹൗസിലേക്കാണ് അവൻ പോയത്. 100 ഏക്കറാണുള്ളത്. അതിനപ്പുറം വയൽ, പച്ചപ്പട്ട് വിരിച്ച പോലെ. മഴ പെയ്യുന്നുണ്ട്, നേർത്ത മഴ. അഗ്നി ബുള്ളറ്റ് നിർത്തി. പിന്നിലിരുന്നവനെ കെട്ടിപ്പിടിച്ചിരുന്ന നച്ചു ആ ഇരുപ്പിൻ്റെ സുഖം മുറിഞ്ഞതുപോലെ കണ്ണുകൾ തുറന്നു. മഴയിൽ കുതിർന്ന വയൽവരമ്പ് അങ്ങിങ്ങായി വെള്ളം കെട്ടി നിൽക്കുന്നു. തവള കരയുന്ന ശബ്ദം കേൾക്കാം. ദൂരെ ഒരു കൊച്ചു വീട് കാണാം. അഗ്നി ഹെൽമെറ്റ് ഊരി മാറ്റി. മുടി നനഞ്ഞു തുടങ്ങി. മഴത്തുള്ളികൾ മുഖത്ത് പതിക്കുന്നു. അവൻ അവളെ നോക്കി. ഇറങ്ങുന്നില്ലേ നച്ചു? സ്ഥലമെത്തി. അവൾ അവനെ ചുറ്റിപ്പിടിച്ചിരുന്ന കൈകൾ അയച്ചു. നച്ചു ചാടിയിറങ്ങി. പെട്ടെന്ന് അഗ്നി കുട നിവർത്തി. പക്ഷെ കാറ്റ് വന്ന് കുട പറത്തി. അയ്യോ! അവൾ കുടയുടെ പിന്നാലെ ഓടി. പെട്ടെന്ന് ചെളിയിൽ തന്നെ അവൾ വീഴാൻ പോയി. അഗ്നി ചാടിയിറങ്ങി. ഒറ്റ സെക്കൻഡ് അവളെ പിടിച്ചുയർത്തി. അവളുടെ അരയിൽ അവൻ്റെ കൈമുറുകി. അവൻ്റെ കണ്ണിൽ പകപ്പ്. നച്ചു, നിനക്കൊന്നും? അവൾ ചിരിച്ചു. അവൻ്റെ കഴുത്തിൽ കൈ ചുറ്റി. ദേവേട്ടനുള്ളപ്പോൾ ഒരു പോറൽ പോലും എനിക്ക് സംഭവിക്കില്ല ദേവേട്ടാ. അവൻ അവളെ താഴെ നിർത്തി നെറ്റിയിൽ ഉമ്മ വച്ചു. മഴ നനഞ്ഞുകൊണ്ട് 2 പേരും കൈ കോർത്ത് നടന്നു. അവളുടെ ധാവണി നനഞ്ഞ ശരീരത്തിൽ ഒട്ടിച്ചേർന്നു. അവനത് നോക്കി നടന്നു. അവൻ കണ്ണ് മാറ്റിയതേയില്ല. അവൾക്കത് കണ്ട് നാണം വന്നു തുടങ്ങി. ദേവേട്ടാ, എന്താ ഇങ്ങനെ നോക്കുന്നേ? അവൻ അടുത്തേക്ക് വന്നു. നോക്കുകയല്ല നച്ചു, കാണുകയാണ്. കണ്ണിറയെ കാണുകയാണ്. എൻ്റെ സ്വപ്നം, എൻ്റെ പ്രാർത്ഥന, എൻ്റെ കൂടെ. മഴയിൽ നനഞ്ഞു കുതിർന്ന് വയൽവരമ്പിൽ. അവൻ അവളുടെ മുഖം കയ്യിലെടുത്തു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ കവളിൽ പതിഞ്ഞു. അവൾ നാണത്തോടെ അവനിൽ നിന്നും ഓടി മാറി വരമ്പത്തുകൂടി. അവൾ നനഞ്ഞുകൊണ്ടോടി. പിന്നാലെ അവൻ. നച്ചു നിൽക്ക്, വീഴുമെന്നും പറഞ്ഞ് ഓടി. അവൾ തിരിഞ്ഞു നിന്നു, കൈനീട്ടി. വീണ, എൻ്റെ ദേവേട്ടൻ എന്നെ പിടിക്കില്ലേ? പിന്നെന്താ? അവൻ ഓടിച്ചെന്ന് അവളെ എടുത്തു പൊക്കി തോളിലിട്ട് നടന്നു. അയ്യോ, താഴെ ഇറക്ക് ദേവേട്ടാ, ആരെങ്കിലും കാണും. അവൻ ചുറ്റും നോക്കി. ഇവിടിപ്പോൾ ആര് കാണാൻ? ഈ വയലും മഴയും ഞാനും പിന്നെ എൻ്റെ നച്ചു മാത്രമേ ഇവിടെ ഉള്ളൂ. അവൻ അവളെ താഴെ ഇറക്കി. അവിടെ ഒരു വലിയ ആൽമരം. അതിന് ചുവട്ടിൽ വേര് പൊന്തി നിൽക്കുന്നു. അവൻ അവളെ അവിടെ ഇരുത്തി. പിന്നെ അവൻ വെറും നിലത്ത് മുട്ടുകുത്തി അവളുടെ മുന്നിൽ. അവളുടെ കാലിലെ ചെളി അവൻ ഷർട്ടിൻ്റെ തുമ്പുകൊണ്ട് തുടച്ചു നീക്കി. നച്ചു ഞെട്ടിപ്പോയി. ദേവേട്ടാ, എന്താ ചെയ്യുന്നേ? മാറിക്കേ. എൻ്റെ ഈശ്വര, അഗ്നിദേവ് റായ്ചന്ദ് ഒരു സാധു പെണ്ണിൻ്റെ കാല് തുടക്കേ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ തല ഉയർത്തി. ലോകം അത് നീയല്ലേ നച്ചു? ഇത്ര ഭംഗിയുള്ള നിന്റെ കാലുകളിൽ ചെളി പുരണ്ടിരിക്കുന്നത് കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ലടാ. ദേവേട്ടാ, അവൾ കരഞ്ഞുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. ഇത്രയും സ്നേഹം അനുഭവിക്കാൻ ഞാൻ അർഹയാണോ ദേവേട്ടാ? അതേടാ, ഈ അഗ്നിയുടെ ഭ്രാന്തമായ പ്രണയത്തിന് ഏക അവകാശി നീ മാത്രമാണ് കുഞ്ഞാ.
മഴ വീണ്ടും ചാറി തുടങ്ങി. ആൽമരത്തിൻ്റെ ഇലയിൽ നിന്ന് തുള്ളികൾ അടർന്നു വീണു. അവളുടെ മുഖത്ത് വീണ മഴത്തുള്ളി അവൻ കൈകൊണ്ട് തുടച്ചു നീക്കി. എന്താടാ നച്ചു, ആഗ്രഹങ്ങളൊക്കെ കഴിഞ്ഞോ? അവൾ തല വിലങ്ങനെ ആട്ടി. ഇല്ല ദേവേട്ട, ഇത്ര സന്തോഷം, ഇത്രയും സ്നേഹം, ഇതിനൊക്കെ എനിക്ക് അർഹത ഉണ്ടോ എന്നോർത്ത് നിന്നു പോയതാ. അവൻ അവളുടെ ചുണ്ടിൽ വിരൽ വെച്ചു. അർഹത അത് ചോദിക്കേണ്ടത് ഞാനാണ് നച്ചു. നിന്റെ ഒരു നോക്കിന്, ഒരു ചിരിക്ക് ഞാൻ അർഹനാണോ നച്ചു? 20 വർഷം ഞാൻ നരകത്തിലായിരുന്നു. നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിൽ പിന്നെയാണ് ഞാനൊരു മനുഷ്യനാണെന്ന് എനിക്ക് തന്നെ തോന്നി തുടങ്ങിയത്. അവൾ ചാടി എഴുന്നേറ്റു. അവൻ്റെ ഷർട്ടിൽ പിടിച്ച് വലിച്ചെണീപ്പിച്ചു. അവൻ്റെ കഴുത്തിൽ കൈയിട്ട് അവൻ്റെ കാലിൽ കയറി നിന്ന് എത്തി വലിഞ്ഞ് അവൻ്റെ മുഖം മുഴുവൻ ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു. അവൻ്റെ ചുവന്ന് തുടുത്ത വിറയ്ക്കുന്ന ചുണ്ടുകളെ ഒരു നിമിഷം അവൾ നോക്കി നിന്നു. പിന്നെ ഒട്ടും മടിക്കാതെ അവൻ്റെ മുഖം ചേരിച്ച് പിടിച്ച് ചുണ്ടിൽ അമർത്തി മുത്തി. അവൻ്റെ ശരീരം ഷോക്കേറ്റതുപോലൊന്ന് വിറച്ചു. അവൻ്റെ കൈ അരയിൽ മുറുകി. ധാവണിയുടെ ഇടയിലൂടെ അവളുടെ വയറിൽ കൈ പതിഞ്ഞതും അവൻ്റെ കൈയിലെ ചൂട് അവൾ അറിഞ്ഞു. ആ പിടിയിൽ അവളൊന്ന് വിറച്ചു. അവൾ പിന്മാറാൻ ഒരുങ്ങിയതും അവൻ അവളെ ചേർത്ത് പിടിച്ചു. അവൾ നിർത്തിയതെവിടെയോ അവിടെ നിന്നും അവൻ ആരംഭിച്ചു. മെല്ലെ, പ്രണയത്തോടെ നുണഞ്ഞെടുക്കുന്നവനെ അവൾ കണ്ണുകൾ തുറന്നു നോക്കി. അപ്പോഴത്തെ അവൻ്റെ ആ ഭാവം, കണ്ണുകൾ അടച്ചു പിടിച്ചുള്ള ആ നിൽപ്പ്, അത് കണ്ടതും അവളുടെ ഉള്ളിൽ അവനോടുള്ള പ്രണയം കൊടുമുടി കയറി. അവൾക്ക് ശ്വാസം തടസ്സമായാലോ എന്ന ഭയത്തിൽ അവൻ മതിയാകാതെ പിന്മാറി. അവൾക്കത് ബോധ്യമാവുകയും ചെയ്തു. അവൾ അവൻ്റെ കണ്ണിലേക്ക് നോക്കി. എനിക്ക് ബുദ്ധിമുട്ട് തോന്നിയില്ല ദേവേട്ട. അവൻ അവളുടെ കവിളിലൊന്ന് തട്ടി. അവൾ മുഖം കുനിച്ച് അവൻ്റെ നെഞ്ചിൽ ചേർത്ത് വച്ചു. അവളുടെ കാതിൽ അവൻ്റെ ഹൃദയമിടിപ്പ്. അവൾ ചിരിച്ചു. ദേവേട്ടൻ്റെ ഹൃദയം എൻ്റെ പേര് പറയുന്നത് കേട്ടില്ലേ? ഞാനല്ലല്ലോ നച്ചു, നീയല്ലേ കേൾക്കുന്നേ. നീ പറ, എൻ്റെ ഹൃദയം എന്താ പറയുന്നത്? എൻ്റെ നച്ചു, എൻ്റെ ജീവൻ, എൻ്റെ ശ്വാസം. അവളുടെ ചുണ്ടുകൾ മുഴിഞ്ഞതും അവൻ്റെ കൈകൾ വീണ്ടും അവളെ ചുറ്റിപ്പിടിച്ചു. ഐ ലവ് യു ടു. അവൻ അവളുടെ മുടിയിൽ ഉമ്മ വെച്ചു. അവൻ അവളുടെ അരയിൽ പിടിച്ച് എടുത്തുയർത്തി കറക്കി. അവളുടെ ചിരി ഉയർന്നു. കുറച്ചു കഴിഞ്ഞതും, അയ്യോ ദേവേട്ട നിർത്ത്, എനിക്ക് തല കറങ്ങുന്ന പോലെ. അവൻ പെട്ടെന്ന് അവളെ താഴെ നിർത്തി. പക്ഷെ വിട്ടില്ല. അരയിൽ നിന്നും കൈയെടുത്തില്ല. നച്ചു, നിന്റെ ഈ ചിരി, അത് കാണാൻ എന്ത് ഭംഗിയാന്നറിയോ? മഴ വീണ്ടും പെയ്തതും അവളെണീറ്റ് 2 കൈയും വിടർത്തി വട്ടം കറങ്ങി മഴ നനഞ്ഞു. അവനെ നോക്കി ചിരിച്ചു. ദേവേട്ട വന്നേ, നമുക്കിങ്ങനെ ഒന്നിച്ച് മഴ നനയാം. അവൻ എഴുന്നേറ്റ് അവളുടെ പിന്നിൽ ചെന്ന് നിന്നു. അരയിൽ കൈ ചുറ്റിപ്പിടിച്ചു. അവൻ്റെ നെഞ്ചിൽ പുറം കൊണ്ട് ചാരി അവൾ അങ്ങനെ നിന്നു. അവൻ്റെ ചുണ്ട് പുറംകഴുത്തിൽ അമർന്നതും അവളൊന്ന് കുറുകി. അവളുടെ മുടി സൈഡിലേക്ക് മാറ്റി കെട്ടിയ വള്ളിയുടെ ഓപ്പൺ ഭാഗത്ത് ചുണ്ടു പതിപ്പിച്ചു. അവൾ പിടഞ്ഞുകൊണ്ട് തിരിഞ്ഞു. അവൻ്റെ കഴുത്തിൽ കൈ ചുറ്റി കാൽവിരലിൽ പൊങ്ങി. അവൻ്റെ ചെവിയിൽ കാറ്റുപോലെ, ദേവേട്ടാ ഞാനൊരുമ തരട്ടെ? അവൻ കണ്ണ് മിഴിച്ചു നിന്നു. അവൻ്റെ ഉള്ളിൽ അഗ്നി ആ ചോദ്യത്തിൽ ഉരുകി. ഇതൊക്കെ ചോദിക്കണോ നച്ചു? നീ എടുത്തോ. അവൾ അവൻ്റെ കവിളിൽ അമർത്തി ഉമ്മ വച്ചു. നനുത്ത ഉമ്മ. പക്ഷെ അഗ്നിക്കത് തീയായി തോന്നി. അവൻ അവളെ മുറുകെ കെട്ടിപ്പിടിച്ചു. നച്ചു. അവൾ അവൻ്റെ നെഞ്ചിൽ തലചേർത്തു. രാത്രി ഫാം ഹൗസ് ബെഡ്റൂം. വലിയ ഡബിൾ ബെഡ്, വൈറ്റ് ബെഡ്ഷീറ്റ്. ജനൽ തുറന്നു കിടക്കുന്നുണ്ട്. മഴയുടെ മണം, മണ്ണിൻ്റെ മണം. അത് ശ്വസിച്ചുകൊണ്ട് നച്ചു നിൽക്കുന്നു. ജനലിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് ഹെയർ ഉണക്കുന്നു ടവൽ കൊണ്ട്. റെഡ് നൈറ്റിയാണ് വേഷം. അഗ്നി അവളുടെ പിന്നിൽ വന്ന് നിന്ന് ടവൽ വാങ്ങി. അവൾ അവനെ കണ്ണുകൾ ചുരുക്കി നോക്കി.
ഞാൻ തുടയ്ക്കാം നച്ചു. അവൾ തിരിഞ്ഞില്ല. അവൾക്ക് നാണം തോന്നി. ദേവേട്ടാ, വേണ്ട, ഞാൻ. അവൻ അവളുടെ തോളിൽ കൈവച്ച് തിരിച്ചു നിർത്തി. ടവൽ കൊണ്ട് പതിയെ അവളുടെ മുടി തുടച്ചു കൊടുത്തു. അവളുടെ കണ്ണ് നിറഞ്ഞു തുളുമ്പി. എന്താടാ, കരയുവാണോ? അവൾ തലയാട്ടി. ഇല്ല ദേവേട്ടാ, ഇത് വിഷമം കൊണ്ടല്ല, എൻ്റെ സന്തോഷം കൊണ്ടാ. എൻ്റെ ദേവേട്ടൻ ഡെവിൾ എന്ന് ലോകം മുഴുവൻ പറയും. പക്ഷേ എൻ്റെ ദേവേട്ടൻ എൻ്റെ മുടി തുവർത്തി തരുന്നു, എൻ്റെ കണ്ണുനീർ തുടയ്ക്കുന്നു, എൻ്റെ കാല്. അവൾ വിതുമ്പി. ഇത്രേ സ്നേഹം എന്നോട്. അവൻ ടവൽ മാറ്റി അവളെ തിരിച്ചു നിർത്തി. നച്ചു, ഈ ലോകം എന്തു പറഞ്ഞാലും നിന്റെ ദേവേട്ടൻ നിനക്കടിമയാണ്. നിന്നിൽ ഭ്രാന്തനാണ്, സൈക്കോയാണ്, നിന്നിൽ മാത്രം. അവൾ അവൻ്റെ നെഞ്ചിൽ വീണു. മതി ദേവേട്ടാ, മതി. എനിക്കീ ജന്മം, അടുത്ത ജന്മം, ഇനി എത്ര ജന്മമുണ്ടോ അതിലൊക്കെയും ദേവേട്ടൻ തന്നെ മതി. എനിക്ക് പാതിയായി. അവൻ അവളെ കൈകളിൽ കോരിയെടുത്തു. ബെഡിൽ കിടത്തി പുതപ്പ് പുതപ്പിച്ചു. പക്ഷേ അവൻ കിടന്നില്ല. ബെഡിൻ്റെ സൈഡിലിരുന്നു. അവളുടെ കൈ പിടിച്ച് അവളെ നോക്കി. ദേവേട്ടാ, എന്താ ബെഡിൽ കിടക്കാത്തേ? അവൻ ചിരിച്ചു. നീ ഉറങ്ങനച്ചു. എൻ്റെ ദേവത ഉറങ്ങുമ്പോൾ ഞാൻ അവൾക്ക് കാവലാണ്. ഈ ഡെവിൽ ഉറങ്ങില്ല, കാവൽ നിൽക്കും, നിന്നരികിൽ തന്നെ. അങ്ങനിപ്പോ എൻ്റെ ദേവേട്ടൻ ഉറങ്ങാതെ എനിക്ക് കാവൽ നിൽക്കണ്ട. വാ, വന്നേ. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. വാ ദേവേട്ടാ, എൻ്റെ കൂടെ. എനിക്ക് ദേവേട്ടൻ്റെ നെഞ്ചിൽ കിടക്കണം. അവൻ എഴുന്നേറ്റു. അവളുടെ അടുത്ത് ചേർന്ന് കിടന്നു. അവൾ അവൻ്റെ നെഞ്ചിലെ തല വെച്ചു. അവനെ കൈകൊണ്ട് ചുറ്റിപ്പിടിച്ചു. അവൻ അവളെ ചേർത്ത് പിടിച്ചു. നെറ്റിയിൽ ഉമ്മ വച്ചു. ഉറങ്ങിക്കോ നച്ചു. അവൾ കണ്ണുകൾ അടച്ചു കിടന്നു. ഗുഡ് നൈറ്റ് ദേവേട്ടാ. ഗുഡ് നൈറ്റ് നച്ചുട്ടാ. പുറത്ത് മഴ തകർത്ത് പെയ്തു. ഉള്ളിൽ രണ്ട് ഹൃദയം ഒരു താളമായി മാറി. തീയും മഴയും